അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ആദി ഔവൽ മൈദരായി ബദറിലും ബാദൽ ലംഘിടുന്നോരെ കാണുവാൻ വീതി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരാണെന്റെ വാരിധി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ഹൗലിൻ വാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ അതിമോഹമാനം അറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് പാപമാലേ കറുത്തു പോയോരു കൽബും കൊണ്ടിവർ വന്നിതാ പാപമരങ്ങൾ കെട്ടി കൈവേടിയല്ലേ യാ നബിയേ യാ റസൂൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് പാപമാലേ കറുത്തു പോയോരു കൽബും കൊണ്ടിതാ വന്നിതാ പാപമാലേ കറുത്തു പോയോരു കൽബും കൊണ്ടിവർ വന്നിതാ പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹകൾ ഗണേ സയ്യിദി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ
മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് അല്ലാഹുവേ നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ് നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ് അല്ലാഹുവേ